हाई स्टूडेंट्स नमस्कार त्रिशूर् सेंट मार्स हयर सेकेंडरी स्कूल ऑनलाइन क्लास स्वागत इन फिजिक्स क्लास फिजिक्स चैप्टर वन फोर्सेस एंड फ्लूइड्स द्रव्यबल मूवते भाग क्लास रिवाइज वन वाट इज बॉयंसी प्लवक्षम बल अब वस्तु पूर्ण भागिकमो ഏതെങ്കിലും ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിന്മേൽ ആ ദ്രവം മുകളിലേക്ക് പ്രയോഗിക്കുന്ന ബലത്തെയാണ് നാം ബോയൻസി അല്ലെങ്കിൽ പ്ലവക്ഷമബലം എന്ന് പറയുന്നത്. സോ ഇഫ് ആൻ ഒബ്ജക്റ്റ് ഈസ് കംപ്ലീറ്റ്ലി ഓർ പാർഷ്യലി ഇമേഴ്സ്ഡ് ഇൻ എ ഫ്ലൂയിഡ് ദി അപ്വേർഡ് ഫോഴ്സ് ആക്ടിംഗ് ഓൺ ദി ബോഡി ബൈ ദാറ്റ് ഫ്ലൂയിഡ് ഈസ് കോൾഡ് ബോയൻസി. രണ്ടാമത്തെ കാര്യം നാം പഠിച്ചത് ഹൗ ക്യാൻ യു മെഷർ ബോയൻസി, എങ്ങനെയാണ് ബോയൻസി അളക്കാമെന്നുള്ള കാര്യം നാം കണ്ടെത്തി. For this, first we have to find out the weight in air, then we have to find out the weight in that liquid, then find the difference between the weight of the body in air and the weight of the body in liquid. There you will get the loss of weight, and that loss of weight will be equal to the buoyancy. ഒരു വസ്തുവിനെ വായുവിലുള്ള ഭാരം കാണുക, ആ വസ്തുവിന്റെ ലിക്വിഡിലുള്ള അല്ലെങ്കിൽ ദ്രവത്തിലുള്ള ഭാരം കാണുക, രണ്ടും തമ്മിലുള്ള വ്യത്യാസം രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് അതിനെയാണ് നാം ഭാര വ്യത്യാസം എന്ന് പറയുന്നത്. അത് ബോയൻസി അല്ലെങ്കിൽ പ്ലവക്ഷണബലത്തിന് തുല്യമായിരിക്കും. മൂന്നാമത്തെ കാര്യം ദ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ദ ബോയൻസി, എന്തെല്ലാം കാര്യങ്ങളാണ് ബോയൻസി അല്ലെങ്കിൽ പ്ലവക്ഷണബലത്തെ സ്വാധീനിക്കുന്നത്. സോ വി സ്റ്റഡീഡ് ദാറ്റ് ടു ഫാക്ടേഴ്സ് ആർ മെയിൻലി അഫക്റ്റിംഗ് ബോയൻസി. വൺ ഈസ് ദ ഡെൻസിറ്റി ഓഫ് ദ ഫ്ലൂയിഡ് ആൻഡ് സെക്കൻഡ് വൺ ഈസ് ദി വോളിയം ഓഫ് ദി ഒബ്ജക്ട്. ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി നാം പഠിച്ചത്. In today's class, we are going to find out if there is any relation between the buoyancy and the weight of the liquid displaced by the object. പ്ലവക്ഷമ ബലവും അതുപോലെ തന്നെ വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതാണ് ഇന്ന് നാം പരീക്ഷിക്കാൻ പോകുന്നത്. സോ അതിനായിട്ടൊരു പരീക്ഷണം ചെയ്യണം. പരീക്ഷണം എന്ന് പറയുന്ന സാധനം നമ്മൾ എല്ലാവരും ചെയ്തു നോക്കുന്ന ഒരു കാര്യമാണ്. അത്രേ ഉള്ളൂ, ഒരു മെറ്റൽ വെയിറ്റ് ഒരു ബീക്കറിൽ എത്തിയിരിക്കുന്ന വെള്ളത്തിൽ മുക്കുന്നു. സോ വാട്ട് യു ഒബ്സർവ്, നിങ്ങൾ കാണുന്ന കാഴ്ച മറ്റൊന്നുമല്ല, ആ ബീക്കറിൽ നിന്ന് വെള്ളം കവിഞ്ഞൊഴുകും. ദി വാട്ടർ ഓവർഫ്ലോസ്. സോ വാട്ട്സ് റീസൺ, എന്തായിരിക്കും ഇതിന് കാരണം? നേരത്തെ നിങ്ങൾ പഠിച്ചിരിക്കുന്ന കാര്യം വെച്ചിട്ട് നമുക്കറിയാം, എവ്രി ഒബ്ജക്ട് നീഡ്സ് എ സ്പേസ്. എല്ലാ വസ്തുക്കൾക്കും സ്ഥിതി ചെയ്യേണ്ട സ്ഥലം ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ മെറ്റൽ വെയിറ്റും വെള്ളത്തിൽ ഇളക്കുമ്പോൾ ആ വെള്ളത്തിനുള്ളിൽ അതിന് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലം ആവശ്യമുണ്ട്. ആ സ്ഥലം കിട്ടാൻ വേണ്ടിയാണ് അത്രയും വെള്ളത്തെ അത് പുറത്തേക്ക് ഡിസ്പ്ലേസ് ചെയ്യുന്നത്. ഇതൊരു കാരണമായിട്ട് നമുക്ക് കാണാം. നാം ഇന്ന് പക്ഷെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ പുറത്തേക്ക് ഒഴുകുന്ന ലിക്വിഡ് അല്ലെങ്കിൽ ദ്രവം, അതിന്റെ വെയിറ്റും ഈ മെറ്റൽ വെയിറ്റിന്മേൽ അനുഭവപ്പെടുന്ന ബോയൻസ് അല്ലെങ്കിൽ പ്ലവക്ഷണബലം തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് നാം കണ്ടെത്താൻ പോകുന്നത്. നമുക്കറിയാം, when an object is completely or partially immersed in a fluid, the buoyant force will be acting on it upwards. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിന് മുകളിലേക്ക് പ്ലവക്ഷമബലം അനുഭവപ്പെടുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇവിടെയും ഈ മെറ്റൽ വെയിറ്റിന്മേൽ താഴെ നിന്ന് മുകളിലേക്ക് വെള്ളം ഒരു ബലം കൊടുക്കുന്നുണ്ട്, അത് അതിന്റെ പ്ലവക്ഷമബലമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. കല്ല് വെള്ളത്തിലായിരിക്കുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് ഡിസ്പ്ലേസ് ചെയ്തു പോകുന്നുണ്ട് അല്ലെങ്കിൽ ആദേശം ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ആദേശം ചെയ്യപ്പെട്ടു പോകുന്ന ജലത്തിന്റെ ഭാരം കണ്ടെത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അപ്പൊ നമുക്കൊരു പരീക്ഷണം കാണാം. പരീക്ഷണത്തിന് ആദ്യമായി ഒരു മെറ്റൽ വെയിറ്റിന്റെ വായുവിലെ ഭാരം കാണുന്നു. സോ ഇറ്റ് ഈസ് ഫൗണ്ട് ടു ബി 1 ന്യൂട്ടൺ. ഇനി ഈ മെറ്റൽ വെയിറ്റിലെ ജലത്തിലെ ഭാരം കാണുന്നു. So it is found to be 0.75 newton. അങ്ങനെയാണെങ്കിൽ ലോസ് ഓഫ് വെയിറ്റ് കാണാം, വായുവിലെ ഭാരം മൈനസ് ജലത്തിലെ ഭാരം. സോ ഇറ്റ് വിൽ ബി 1 - 0.75 newton is equal to 0.25 newton. നാം നേരത്തെ പഠിച്ചിട്ടുള്ള ലോസ് ഓഫ് വെയിറ്റ് വിൽ ബി ഈക്വൽ ടു ദി ബോയൻസി. അങ്ങനെയാണെങ്കിൽ 0.25 newton എന്ന് പറയുന്നത് ഈ മെറ്റൽ വെയിറ്റ് വെള്ളത്തിലായിരിക്കുമ്പോൾ അതിന്മേൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം അല്ലെങ്കിൽ ബോയൻസി ആയിരിക്കുമല്ലോ. സോ വി കൻ റൈറ്റ് ആസ് 0.25 newton ഈസ് ഈക്വൽ ടു ബോയൻസി. സോ ഇൻ ദിസ് എക്സ്പെരിമെന്റ് വി ഫൗണ്ട് ദി ബോയൻസി
मेटल वेट लिक्विड भारवेल अवयसी अवक्षण बल इवे तमिल बंधम नाम नोक अमुक वे ओवरफ्लोइंग जार वेम ओवरफ्लोइंग जार नाम आ जार वेड़ो वेलम ऐसी वस्तु इको आदेश ओवरफ्लोइंग जार पे इन आ जार परीक्षण मेटल वेट स्प्रिंग बैलेंस कटिटी ओवरफ्लोइंग जार पदको अवड़े लिक्विड डिस्प्ले डिस्प्ले लिक्विड नाम बीकर कलेक्ट अब कलक्ट नाम श्रद्धि क्यों आदमी चुरी चीकर वेट आदमी कंपनी सो चीकर वेट इट इज फाउंड टू बी 0.5 न्यूटन इन नाम मेटल वेट पदक ओवरफ्लोइंग जार इन ओवरफ्लोइंग जार वे डिस्प्ले आदेश दाट इज कलेक्टेड इन स्मॉल बीकर बीकर ओवरफ्लो कलेक्ट अ बीकर वेट इतना बीकर वे आदमी वेलमी बीकर वेट सो इन बीकर अब वे वेट का इट इज फाउंड टू बी 0.75 न्यूटन अगले आने वे वेट नमुक कलो लिक्विड प्लस बीकर 0.75 न्यूटन आरते बीकर वेट 0.5 न्यूटन आने लिक्विड वेट 0.75 माइनस 0.5 दैट विल बी इक्वल टू 0.25 न्यूटन आो अब ई मेटल वेट ओवरफ्लोइंग जार नाम इन अवड़े आदेश अलग डिस्प्ले वे वेट 0.25 न्यूटन आंधु नाम इे मेटल वेट वायु अब जल अर कॉस ऑफ वेट कम मनस अनुभवपयसी 0.25 न्यूटन आनस अगे बोयसी आ मेटल वेट डिस्प्ले लिक्विड भारत तमिल बंधम अब नमक जनरलाइज पर वी कैन से अस दि बॉयंसी एक्टिंग ऑन ए बॉडी विच इज इमर्स्ड कंप्लीटली और पार्शियली इन ए फ्लूइड विल बी इक्वल टू दि वेट ऑफ दि फ्लूइड डिस्प्लेस्ड बाय दैट ऑब्जेक्ट अभी वस्तु पूर्ण वस्तु पूर्ण भागिकमो और द्रव मुंगी अल अवप्लवक्षम बल आ वस्तु आदेश द्रव भार्य दिस प्रिंसिपल इज नोन एज आर्किमिडीस प्रिंसिपल इन नाम आर्किमिडीस तत्व आर्किमिडीस प्रिंसिपल आर्किमिडीस शास्त्र चल अद इटली सिराकूस नगर जन हीरो सेकंड राजाविन्दे कालघट्टत्तिले अरियप्पेडुन्न ओरु प्रशस्त सैंटिस्ट आयिरुन्नु कूडाते मैथमेटिशियन कूडि आयिरुन्नु अद्देहम अद्देहत्तिन ओरिक्कल ओरु पणि किट्टि पणि एन्तन्नु वच्चुकयाल राजाव तन्ते कोट्टारत्तिले किरीटम् पणिक्कारने कोण्ड ओरु किरीटम् उण्डाक्कान आवश्यप्पेट्टु अतिन आवश्यमाय स्वर्णम् कोडुत्तु इद्देहम ई स्वर्णम् कोण्ड किरीटम् उण्डाक्कि कोण्डुवन्नु अप्पोल राजाविन् संशयम् ई कोण्डुवन्निरिक्कुन्न किरीटत्तिल एन्तेंकिलुम मायमुण्डो संशय कलो अब वी ई पणि को आर्किमिडीसन आर्किमिडीसें ई पणि कदर कलशंक ऊणी उल्लू अद चिंत अद सांद्रेपी डेंसीटी मास् बै वोल्यूम अद स्वर्ण कट क
അതിന്റെ മാസ് നമുക്ക് കണ്ടെത്താം. ഇനി മാസിനെ അതിന്റെ വോളിയം കണ്ടെത്താൻ എളുപ്പമുണ്ട്. അതിന്റെ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത് ഇൻറ്റു ഹൈറ്റ് ഗുണിച്ച് കഴിഞ്ഞാൽ വോളിയം കിട്ടും. അപ്പോ ഒരു സ്വർണ്ണക്കട്ട കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഡെൻസിറ്റി കണ്ടെത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒരു കിരീടത്തിന്റെ രൂപത്തിൽ ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ വോളിയം എങ്ങനെ കണ്ടെത്തും? അതായിരുന്നു ആർക്കിമിഡീസിനെ കുഴക്കിയ പ്രശ്നം. ഊണിൽ ഉറക്കത്തിലല്ലാതെ ഇതിനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഒരു ദിവസം കുളിക്കാനായിട്ട് ബാത്ത് ടബിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ച അദ്ദേഹം കണ്ടു. സാധാരണ ചെയ്യാനുള്ള കാര്യമായിരിക്കും, പക്ഷെ അന്ന് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയത പെട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ മനസ്സില് ഒരു ബൾബ് കത്തിയത്. അദ്ദേഹം അവിടെ നിന്ന് നേരെ കൊട്ടാരത്തിലേക്ക് ഒന്നുമില്ലാതെ ഓടി, യുറേക്ക യുറേക്ക എന്ന് പറഞ്ഞ് ഓടി എന്നാണ് ചരിത്രം പറയുന്നത്. എന്തായിരുന്നു ആർക്കിമിഡീസ് കണ്ടെത്തിയ ആ തത്വം? അദ്ദേഹം കണ്ടെത്തിയ തത്വം ഇതായിരുന്നു: ഒരു വസ്തു വെള്ളത്തിലേക്ക് മുക്കിക്കഴിഞ്ഞാൽ ആ വസ്തു കുറച്ച് വെള്ളം ആദേശം ചെയ്യും. ആ ആദേശം ചെയ്യുന്ന വെള്ളത്തിന്റെ വ്യാപ്തം എന്ന് പറയുന്നത് ആ വസ്തുവിന്റെ വ്യാപ്തമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കിരീടം വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അത് ആദേശം ചെയ്യുന്ന വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ വ്യാപ്തമായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ കിരീടത്തിന്റെ മാസിന്റെ വ്യാപ്തം കൊണ്ട് ഹരിച്ചാൽ ഡെൻസിറ്റി കിട്ടുമല്ലോ. ഈ ഡെൻസിറ്റി, ഇപ്പോൾ കിട്ടുന്ന ഡെൻസിറ്റി കിരീടം ഉണ്ടാക്കാൻ വേണ്ടി കൊടുത്ത സ്വർണത്തിന്റെ ഡെൻസിറ്റിയുമായിട്ട് തുല്യമാണെങ്കിൽ അതിന് മായമില്ല. തുല്യമല്ലെങ്കിലോ മായമുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ അദ്ദേഹം തെളിയിച്ചു ആ കിരീടത്തില് മായമുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. അങ്ങനെയാണ് അന്ന് തുടങ്ങിയിട്ട് ഈ പ്രിൻസിപ്പിളിന് ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ആർക്കിമിഡീസ് തത്വം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതേ പരീക്ഷണം നമുക്ക് മറ്റൊരു രീതിയിലും ചെയ്തു നോക്കാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കും. ഈ വീഡിയോയിൽ നാം ചെയ്യുന്നത് വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ എയർ കാണുന്നു. സോ ദ വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ എയർ ഇസ് ഫൗണ്ട് ടു ബി 20 ഗ്രാം. ഇവിടെ നാം വെയ്റ്റ് പറയുന്നത് ഗ്രാമിലാണ്. മുൻപ് ചെയ്ത പരീക്ഷണത്തിൽ നാം അവിടെ വെയ്റ്റ് പറഞ്ഞ ന്യൂട്ടണിലാണ്, ഇവിടെ ഗ്രാമിലാണെന്നുള്ള വ്യത്യാസം മാത്രമേ. ഗ്രാമിനെ വേണമെങ്കിൽ നമുക്ക് ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്യാം. സോ വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ എയർ ഇസ് ഫൗണ്ട് ടു ബി 20 ഗ്രാം. ഇനി ഇതേ വെയ്റ്റിനെ നാം വെള്ളത്തിൽ ഇറക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ലോസ് ഓഫ് വെയ്റ്റ് കാണുന്നു. സോ വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ വാട്ടർ ഇസ് ഫൗണ്ട് ടു ബി 15 ഗ്രാം. 15 ഗ്രാം ആണ് സ്പ്രിംഗ് ബാലൻസിന്റെ റീഡിംഗ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വി ക്യാൻ കാൽക്കുലേറ്റ് ദ ലോസ് ഓഫ് വെയ്റ്റ്, ദാറ്റ് ഇസ് വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ എയർ മൈനസ് വെയ്റ്റ് ഓഫ് ദി ബോഡി ഇൻ വാട്ടർ. വസ്തുവിന്റെ വായുവിലെ ഭാരത്തിൽ നിന്ന് വസ്തുവിന്റെ ജലത്തിന്റെ ഭാരം മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോസ് ഓഫ് വെയ്റ്റ് അല്ലെങ്കിൽ ഭാര വ്യത്യാസം കിട്ടും. സോ ഹിയർ ദി ലോസ് ഓഫ് വെയ്റ്റ് ഈസ് ഈക്വൽ ടു 20 ഗ്രാം മൈനസ് 15 ഗ്രാം ഈസ് ഈക്വൽ ടു 5 ഗ്രാം. അപ്പോൾ ഇവിടുത്തെ ലോസ് ഓഫ് വെയ്റ്റ് 5 ഗ്രാം ആണ്, ഇവിടുത്തെ ഭാര വ്യത്യാസം 5 ഗ്രാം ആണ്. വി നോ ദാറ്റ് ദി ലോസ് ഓഫ് വെയ്റ്റ് ഈസ് ഈക്വൽ ടു ദി ബോയൻസി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വസ്തുവിന്മേൽ അനുഭവപ്പെടുന്ന ബോയൻസി എന്ന് പറയുന്നത് 5 ഗ്രാം ആണെന്ന് നമുക്ക് പറയാം. 5 ഗ്രാമിനെ നമുക്ക് ന്യൂട്ടണിലേക്ക് വേണമെങ്കിൽ കൺവേർട്ട് ചെയ്യാം. ഇനി നാം ചെയ്യാൻ പോകുന്നത് ഇതേ വസ്തുവിനെ നാം ഒരു ഓവർഫ്ലോ ജാറിലേക്ക് ഇറക്കുമ്പോൾ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന വെള്ളം നമ്മൾ ചെറിയ ബീക്കറിൽ കളക്ട് ചെയ്യുന്നു. ഈ ബീക്കറിൽ കളക്ട് ചെയ്യുന്ന വെള്ളത്തിന്റെ ഭാരം കാണുന്നു. ഇതിനെ നമുക്ക് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ച് വെയ് ചെയ്യാം. ഇവിടെ ചെയ്യുന്നത് ഇവിടെ കിട്ടിയിരിക്കുന്ന വെള്ളത്തെ നമ്മളൊരു മെഷറിംഗ് ജാറിലേക്ക് ഒഴിക്കുന്നു. മെഷറിംഗ് ജാറിലേക്ക് ഒഴിക്കുമ്പോൾ നമുക്ക് അതിന്റെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കിട്ടും. ഹിയർ ദി വോളിയം ഈസ് ഫൗണ്ട് ടു ബി 5 cc. cc എന്ന് പറയുന്നത് ക്യൂബിക് സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന വെള്ളത്തിന്റെ വ്യാപ്തം ഇപ്പോൾ 5 cc ആണ്. അങ്ങനെ ഹൗ ക്യാൻ ബി ഫൈൻഡ് ദി മാസ് ഓഫ് ദിസ് 5 cc വാട്ടർ? 5 cc വെള്ളത്തിന്റെ മാസ് എങ്ങനെ കണ്ടെത്താം? നമുക്കൊരു ഇക്വേഷൻ അറിയാം, ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു മാസ് ബൈ വോളിയം ആണ്. അങ്ങനെയാണെങ്കിൽ മാസ് ഈസ് ഈക്വൽ ടു ഡെൻസിറ്റി ഇൻറ്റു വോളിയം ആണ്. അപ്പൊ ഇവിടുത്തെ ജലത്തിന്റെ ഡെൻസിറ്റി നമുക്കറിയാം 1000 kg പെർ മീറ്റർ ക്യൂബ് ആണ്. പക്ഷെ ഇവിടെ സെന്റിമീറ്റർ ക്യൂബിൽ പറഞ്ഞിരിക്കുന്ന കാരണം കൊണ്ട് ജലത്തിന്റെ ഡെൻസിറ്റി ഗ്രാം പെർ സെന്റിമീറ്റർ ക്യൂബിൽ പറയുമ്പോൾ വി കൻ സേ ആസ് 1 gram per cm³. സോ ഹിയർ ദി ഡെൻസിറ്റി ഓഫ് വാട്ടർ ഇസ് 1 gram per cm³. നമുക്ക് ലഭിച്ചിരിക്കുന്ന വോളിയം 5 cc ആണ്. സോ ഡെൻസിറ്റി ഇൻറ്റു വോളിയം ഇസ് ഈക്വൽ ടു 1 × 5 ഇസ് ഈക്വൽ ടു 5 ഗ്രാം. അപ്പോൾ നമുക്ക് 5 cc വ്യാപ്തം വെള്ളത്തിന്റെ ഭാരം കിട്ടിക്കഴിഞ്ഞു. അത് 5 ഗ്രാമിന് തുല്യമാണ്. നാം ആദ്യം ചെയ്ത പരീക്ഷണത്തിൽ നാം ലോസ് ഓഫ് വെയ്റ്റ് കണ്ടു, അത് 5 ഗ്രാമിന് തുല്യമായിരുന്നു. ആ ലോസ് ഓഫ് വെയ്റ്റ് തന്നെയായിരുന്നു ബോയൻസി. ബോയൻസി 5 ഗ്രാമിന് തുല്യമാണെന്ന് കണ്ടു. ഈ പറഞ്ഞ പരീക്ഷണത്തിലും
ഡിസ്പ്ലേസ് ചെയ്ത അല്ലെങ്കിൽ ആവേശം ചെയ്ത വെള്ളത്തിന്റെ ഭാരം കണ്ടപ്പോഴും അത് 5 ഗ്രാം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ജനറലൈസേഷൻ നടത്താം. ദാറ്റ് ഈസ് വെൻ അൻ ഒബ്ജക്ട് ഈസ് കംപ്ലീറ്റ്ലി ഓർ പാർഷ്യലി ഇമേഴ്സ്ഡ് ഇൻ എ ഫ്ലൂയിഡ് ദി ബോയൻസി ആക്ടിങ് ഓൺ ഇറ്റ് വിൽ ബി ഈക്വൽ ടു ദി വെയ്റ്റ് ഓഫ് ദി ഫ്ലൂയിഡ് ഡിസ്പ്ലേസ്ഡ് ബൈ ദാറ്റ് ഒബ്ജക്ട്. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിന്മേൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിന്റെ ഭാരത്തിന് തുല്യമായിരിക്കും. സോ ദിസ് ഇസ് നോൺ ആസ് ആർക്കിമിഡീസ് പ്രിൻസിപ്പിൾ. ഇതിനെയാണ് നമ്മൾ ആർക്കിമിഡീസ് തത്വം എന്ന് പറയുന്നത്. നേരത്തെ കണ്ട പരീക്ഷണം കാണുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നിയേക്കാം. ആദ്യത്തെ പരീക്ഷണത്തിൽ ബോയൻസി നമ്മൾ ന്യൂട്ടണിലാണ് പറഞ്ഞത്, രണ്ടാമത്തെ പരീക്ഷണത്തിൽ ബോയൻസി കണ്ടെത്തിയപ്പോൾ ഗ്രാമിലാണ് കണ്ടത്. അതിൽ കൺഫ്യൂഷൻ ഉണ്ടാകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സ്പ്രിംഗ് ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ സ്പ്രിംഗ് ബാലൻസ് രണ്ട് വശങ്ങളിലും റീഡിംഗ് കാണാം. ഒരു വശത്ത് കാണപ്പെടുന്ന റീഡിംഗ് അതിന്റെ വെയിറ്റ് ആയിരിക്കും, അതാണ് നാം ന്യൂട്രലിൽ രേഖപ്പെടുത്തുക. മറുവശത്ത് കാണപ്പെടുന്ന റീഡിംഗ് അതിന്റെ മാസ് ആയിരിക്കും, അതാണ് നാം ഗ്രാം അല്ലെങ്കിൽ കിലോഗ്രാമിൽ രേഖപ്പെടുത്തുക. ഈ ഗ്രാമിനെയും നമുക്ക് കിലോഗ്രാമിലേക്ക് കൺവേർട്ട് ചെയ്യാം, കിലോഗ്രാമിനെ നമുക്ക് ന്യൂട്രലിലേക്ക് കൺവേർട്ട് ചെയ്യാം, നേരെ തിരിച്ചും. അപ്പോ ഗ്രാമിൽ കാണുമ്പോൾ നിങ്ങൾ ഒരിക്കലും അത് കൺഫ്യൂഷൻ ഉണ്ടാവേണ്ട. ഗ്രാമിൽ നിന്ന് നമുക്ക് ന്യൂട്രലിലേക്ക് ഈസിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിന്റെ കൺവേർഷൻ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ പഠിക്കുന്നില്ല, തുടർന്ന് വരുന്ന ചാപ്റ്ററുകളിൽ നമ്മൾ അതിന്റെ കൺവേർഷൻ മാസും ഭാരവും പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നതാണ്. മറ്റൊരു പരീക്ഷണം ചെയ്ത് നോക്കാം. അതായത് ഇവിടെ ഒരു ഒരേ മാസമുള്ള രണ്ട് അലൂമിനിയം ഫോയിൽ പേപ്പർ ഉണ്ട്. ഒന്നാമത്തെ അലൂമിനിയം ഫോയിൽ പേപ്പർ നാം ചുരുട്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇടുന്നു. എന്ത് നിരീക്ഷിക്കുന്നു? ഫിക്സിങ്സ് ആവും. ഈ അലൂമിനിയം ഫോയിൽ ചുരുട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. ചുമ്മാ അലൂമിനിയം ഫോയിൽ ചുരുട്ടിയിട്ട് വെള്ളത്തിലുള്ള ചിലപ്പോൾ പൊങ്ങിക്കിടക്കും. അതിന് കാരണം നാം ചുരുട്ടുമ്പോൾ അതിനുള്ള എയർ ട്രാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അത് എയർ ട്രാപ്പ് ചെയ്യപ്പെടുകയാണെങ്കിൽ അലൂമിനിയം ഫോയിൽ പേപ്പർ അത് പൊങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എയർ ട്രാപ്പ് ചെയ്യുമ്പോൾ ഡെൻസിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അലൂമിനിയം ഫോയിൽ പേപ്പർ നാം ചുരുട്ടിയിടാൻ ഇടുന്നുണ്ടെങ്കിൽ അതിനു മുന്നേ അതിനുള്ള എയർ മുഴുവനും ട്രാപ്പ് ചെയ്തിരിക്കുന്ന എയർ മുഴുവൻ പുറത്ത് കളഞ്ഞാൽ മാത്രമേ ഈ അലൂമിനിയം ഫോയിൽ പേപ്പർ താഴ്ന്നു പോകുള്ളൂ. സോ അലൂമിനിയം ഫോയിൽ പേപ്പർ താഴേക്ക് പോകുന്നു. ഇനി ഇതേ മാസമുള്ള മറ്റൊരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് ഒരു വെസലിന്റെ രൂപത്തിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളത്തിലിട്ടത് പൊങ്ങിക്കിടക്കുന്നു. ഇതാണ് ചോദ്യം. നമുക്കറിയാം വെള്ളത്തിൽ താഴ്ന്നു പോവുകയാണെങ്കിൽ ബോയൻസി അവിടെ കുറവായിരിക്കും, വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ ബോയൻസി കൂടുതലായിരിക്കും. എന്തുകൊണ്ട് രണ്ട് വസ്തുക്കളുടെ മാസ് തുല്യമാണെങ്കിലും കപ്പലിന്റെ രൂപത്തിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അവിടെ ബോയൻസി കൂടുതലായി? നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമുക്കറിയാം ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു മാസ് ബൈ വോളിയമാണ്. അപ്പൊ രണ്ടിന്റെയും മാസ് തുല്യമാണ്. എവിടെയാണ് വോളിയം കൂടുതൽ, എവിടെയാണ് വോളിയം കുറവ്? വോളിയം കൂടുതൽ അല്ലെങ്കിൽ വ്യാപ്തം കൂടുതൽ കപ്പലിന്റെ രൂപത്തിലുണ്ടാക്കിയ അലൂമിനിയം ഫോയിൽ പേപ്പറിലാണ്. വ്യാപ്തം കുറവ് ചുരുട്ടിയിട്ടിരിക്കുന്ന അലൂമിനിയം ഫോയിൽ പേപ്പറിലാണ്. അപ്പൊ ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു മാസ് ബൈ വോളിയം ആണെങ്കിൽ വോളിയത്തിന്റെ വില കൂടുന്നതനുസരിച്ച് ഡെൻസിറ്റി കുറയും. അപ്പോ കപ്പലിന്റെ രൂപത്തിലായിരിക്കുമ്പോൾ അവിടെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം കൂടുതലാണ്, ഡെൻസിറ്റി കുറവാണ്. ഡെൻസിറ്റി കുറവാണെങ്കിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. നേരെ മറിച്ച് ചുരുട്ടിയ അലൂമിനിയം ഫോയിൽ പേപ്പറിൽ അവിടെ വോളിയം അല്ലെങ്കിൽ വ്യാപ്തം വളരെ കുറവാണ്. സോ മാസ് ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു മാസ് ബൈ വോളിയം ആയതുകൊണ്ട് വോളിയത്തിന്റെ വില കുറയുമ്പോൾ ആദരിക്കുമ്പോൾ കിട്ടുന്ന ഡെൻസിറ്റിയുടെ വാല്യൂ കൂടുതലായിരിക്കും. അപ്പോ ചുരുട്ടി അലൂമിനിയം ഫോയിൽ പേപ്പർ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് അത് താഴ്ന്നു പോകുന്നു. ഇതാണ് അതിന്റെ റീസൺ. നമുക്ക് മറ്റൊരു കാര്യം ചർച്ച ചെയ്യാം. ചില വസ്തുക്കൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ദേ വിൽ ഫ്ലോട്ട് ആൻഡ് സം ഒബ്ജക്ട്സ് ദേ വിൽ സിങ്ക് ഡൗൺ. ചില വസ്തുക്കൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, എന്നാൽ ചില വസ്തുക്കൾ വെള്ളത്തിൽ മുങ്ങിപ്പോകും. ഇതായി ഒരു പരീക്ഷണം കണ്ടു കഴിഞ്ഞാൽ കാണാം. മരക്കട്ട വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ മരക്കട്ട പൊങ്ങിക്കിടക്കുന്നു, എന്നാൽ കല്ല് ജലത്തിലിട്ട് കഴിഞ്ഞാൽ കല്ല് ജലത്തിൽ താഴ്ന്നു പോകുന്നു. സോ വാട്സ് ദ റീസൺ ബിഹൈൻഡ് ദാറ്റ്? നാച്ചുറലി നമ്മൾ നേരത്തെ പഠിച്ചിരിക്കുന്ന കാര്യം വെച്ചിട്ട് മരക്കട്ട പൊങ്ങിക്കിടക്കാനുള്ള കാരണം അവിടെ പ്ലവക്ഷമബലം കൂടുതലാണ്, കല്ലിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം കുറവാണ്. ഇതൊരു റീസൺ ആയിട്ട് പറയാം. കുറച്ചും കൂടെ ഉയർന്ന് ചിന്തിക്കുകയാണെങ്കിൽ നാം നേരത്തെ നടത്തിയ പരീക്ഷണം പോലെ തന്നെ ഈ പരീക്ഷണം റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നാം ആദ്യം ഈ മരക്കട്ടയുടെ വായുവിലെ ഭാരം കാണുന്നു. സോ ഇറ്റ് ഇസ് ഫൗണ്ട് ടു ബി 0.5 ന്യൂട്ടൺ. അതിനുശേഷം ഈ മരക്കട്ടയെ നാം ഓവർഫ്ലോയിങ് ജാറിലേക്ക് ഇറക്കുന്നു. ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളത്തെ നാം ബീക്കറിൽ കളക്ട് ചെയ്യുന്നു. ആ ബീക്കറിന്റെ വെയിറ്റ് നാം നേരത്തെ കണ്ടു കഴിഞ്ഞു. എംപ്റ്റി ബീക്കറിന്റെ വെയിറ്റ് 0.5 ന്യൂട്ടൺ ആണ്.
അതിലേക്ക് ഡിസ്പ്ലേസ് ചെയ്യപ്പെടുന്ന വെള്ളവും കൂടെ കിട്ടി കഴിയുമ്പോൾ രണ്ടിന്റെയും കൂടെ വെയിറ്റ് കാണുമ്പോൾ വി ഗെറ്റ് ദ വെയിറ്റ് 1 ന്യൂട്ടൺ. അങ്ങനെയാണെങ്കിൽ ബീക്കറിലുള്ള വെള്ളത്തിന്റെ ഭാരം എന്ന് പറയുന്നത് 1 ന്യൂട്ടൺ മൈനസ് 0.5 ന്യൂട്ടൺ ഈസ് ഈക്വൽ ടു 0.5 ന്യൂട്ടൺ ആണ്. നമ്മൾ നേരത്തെ കണ്ടുകഴിഞ്ഞു മരക്കട്ടയുടെ വായുവിലെ വെയിറ്റ് 0.5 ന്യൂട്ടൺ ആണ്. അപ്പോൾ മരക്കട്ട വെള്ളത്തിലേക്ക് ഇടുമ്പോൾ മരക്കട്ട ഡിസ്പ്ലേസ് ചെയ്യുന്ന വെള്ളത്തിന്റെയും വെയിറ്റ് 0.5 ന്യൂട്ടൺ ആണ്. അപ്പോൾ എന്തുകൊണ്ട് മരക്കട്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു? മരക്കട്ടയ്ക്ക് മരക്കട്ടയുടെ അതേ ഭാരം ജലത്തെ ഡിസ്പ്ലേസ് ചെയ്യാൻ അല്ലെങ്കിൽ ആവേശം ചെയ്യാനുള്ള കഴിവ് കിട്ടുന്നു. അതുകൊണ്ട് മരക്കട്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. ഇനി നമുക്ക് കല്ലിന്റെ കാര്യത്തിലേക്ക് വരാം. കല്ലിന്റെ വായുവിലെ ഭാരം കാണുന്നു, ഇറ്റ് ഈസ് ഫൗണ്ട് ടു ബി 0.5 ന്യൂട്ടൺ തന്നെയാണ്. കല്ലിനെ വീണ്ടും നാം ഓവർഫ്ലോ ജാറിലേക്ക് ഇറക്കുന്നു. ഓവർഫ്ലോ ചെയ്യുന്ന വെള്ളം നാം ബീക്കറിൽ കളക്ട് ചെയ്യുന്നു. ബീക്കർ പ്ലസ് ജലം രണ്ടിന്റെ കൂടെ വെയിറ്റ് കാണുന്നു. അത് കണ്ടെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ 0.75 ന്യൂട്ടൺ ആണ്. സോ ബീക്കർ പ്ലസ് വാട്ടർ 0.75 ന്യൂട്ടൺ ആണെങ്കിൽ അതിലുള്ള വെള്ളത്തിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 0.75 മൈനസ് 0.5 ഈസ് ഈക്വൽ ടു 0.25 ന്യൂട്ടൺ ആണ്. കല്ല് ഡിസ്പ്ലേസ് ചെയ്യുന്ന വെള്ളത്തിന്റെ വെയിറ്റ് 0.25 ന്യൂട്ടൺ ആണ്, എന്നാൽ കല്ലിന്റെ വെയിറ്റോ 0.5 ന്യൂട്ടൺ ആണ്. അപ്പൊ കല്ലിന് കല്ലിന്റെ അതേ ഭാരം വെള്ളത്തെ ഡിസ്പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോ അങ്ങനെയാണെങ്കിൽ ഏത് വസ്തുക്കളാണ് വെള്ളത്തിൽ താന്നു പോവുക? ഏതൊരു വസ്തുവിനാണോ അതിന്റെ അതേ ഭാരം വെള്ളത്തെ ഡിസ്പ്ലേസ് അല്ലെങ്കിൽ ആവേശം ചെയ്യാൻ പറ്റാത്തത്, അവയെല്ലാം വെള്ളത്തിൽ അല്ലെങ്കിൽ ദ്രവത്തിൽ മുങ്ങിപ്പോകും. ഇതിൽ നിന്നാണ് നാം ലോ ഓഫ് ഫ്ലോട്ടേഷൻ എന്നുള്ള നിയമത്തിലേക്ക് എത്തുന്നത്. സോ ലോ ഓഫ് ഫ്ലോട്ടേഷൻ സ്റ്റേറ്റ്സ് ദാറ്റ് എ ഫ്ലോട്ടിംഗ് ഒബ്ജക്ട് ഡിസ്പ്ലേസസ് ലിക്വിഡ് ഹൂസ് വെയിറ്റ് ഈസ് ഈക്വൽ ടു ദി വെയിറ്റ് ഓഫ് ദി ബോഡി. അതായത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വസ്തു, ആ വസ്തുവിന്റെ തുല്യഭാരം ദ്രവത്തെ ആവേശം ചെയ്യുന്നു എന്നുള്ളതാണ് ലോ ഓഫ് ഫ്ലോട്ടേഷൻ പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ഒരു വസ്തു വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാരത്തിന് തുല്യമായ ദ്രവത്തെ ആവേശം ചെയ്യുന്നുണ്ട്. ഒരു വസ്തു വെള്ളത്തിൽ താഴ്ന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാരത്തിന് തുല്യമായ ദ്രവത്തെ അതിന് ആവേശം ചെയ്യാൻ കഴിയുന്നില്ല എന്നർത്ഥം. ഇനി ടെക്സ്റ്റ് ബുക്കിൽ ഇതാ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ട്രൈ ഔട്ട് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ഉത്തരങ്ങൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ഫിസിക്സിന്റെ ക്ലാസ് തൽക്കാലം നിർത്തുന്നു. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.